خلف المرسلين وعلى آله وأصحابه أجمعين ما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن ودا صدق الله مولانا العظيم وقال النبي صلى الله عليه وسلم ذكر الأنبياء عبادة وذكر الصالحين كفارة صدق رسول الله തറവാട്ടിലെ കാരണവർ കൂടിയായ മഹാനായ സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ, മറ്റു സാദാത്തുകൾ, പണ്ഡിതന്മാർ, പ്രസ്ഥാന നേതാക്കൾ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകർ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ജീലാനി, അല്ലാഹു അവിടുത്തെ ദർജകൾ ഏറ്റിക്കൊടുക്കട്ടെ. മഹാനുഭാവരുടെ ഒന്നാമത്തെ ആണ്ടിനോടനുബന്ധിച്ച് കൂടിയ ഈ സമാപന സമ്മേളനത്തിൽ ഔപചാരികമായ ഒരു ഉദ്ഘാടന ചടങ്ങ് മാത്രം ഈ സമയത്ത് ഞാൻ നിർവഹിക്കുന്നുള്ളൂ. നാമൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അടക്കം ധാരാളം പണ്ഡിതന്മാരും നേതാക്കളും ഒക്കെ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട കെ എം എ റഹീം സാഹിബ് തങ്ങളുടെ കൂടെ
മലപ്പുറം ജില്ല SVS ജനറൽ സെക്രട്ടറിയായി തങ്ങൾ പ്രസിഡന്റായും നടത്തിയ ധീരമായ ഒരു മുന്നേറ്റം, ആ മുന്നേറ്റത്തിൽ തങ്ങളുടെ കൂടെ തന്നെ പ്രവർത്തിച്ച വ്യക്തി എന്ന നിലക്ക് KMA റഹീം സാഹിബ് അവറുകളും ഇവിടെ സംസാരിക്കും. മഹാനായ സയ്യിദ് അവറുകളെ കുറിച്ച് വളരെ കൂടുതലായി ഞാൻ പറയേണ്ട ആവശ്യമില്ല. അവിടുത്തെ നാടായി വൈരത്തൂരിൽ തങ്ങളെക്കുറിച്ച് അറിയുന്നവരാണ് സർവജനങ്ങളും. ആദർശത്തിന് വേണ്ടി അവിടുത്തെ എല്ലാം ചെലവാക്കാൻ തയ്യാറായി പ്രസ്ഥാനത്തിന് മുന്നിൽ നിന്നുകൊണ്ട് അതോടൊപ്പം ഒരു സാധാ പ്രവർത്തകനെപ്പോലെ ധീരമായി പ്രവർത്തിച്ച മഹൽ വ്യക്തിത്വമാണ് മഹാനായ സയ്യിദ് യൂസഫുൽ ജീലാനി തങ്ങളവർകൾ. ദൗർഭാഗ്യകരമോ സൗഭാഗ്യകരമോ എങ്ങനെ വിശേഷിപ്പിച്ചാലും ഇവിടെ ഉണ്ടായ ഒരു ചേരിതിരിവിനെ തുടർന്ന് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുൻനിരയിൽ പ്രവർത്തിച്ച മഹൽ വ്യക്തിത്വമാണ് തങ്ങളവർ. മഹാനായ താജുൽ ഉലമയുടെയും സുൽത്താൻ ഉലമയുടെയും കൂടെ നിന്നുകൊണ്ട് വളരെ ധീരമായി പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ ആ സമയത്ത് പലരും, ഇന്ന് നമ്മുടെ കൂടെയുള്ള പലരും അന്ന് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ പറ്റിയിരുന്നില്ല. കാരണം മറ നീക്കി പുറത്തു വരാൻ, നെഞ്ചൂക്ക് കാണിക്കാൻ പലർക്കും പ്രയാസമായിരുന്നെങ്കിൽ മഹാനായ തങ്ങളവറുകൾ അവിടുന്ന് വിശ്വസിച്ച ഉറച്ച സത്യം, ആ സത്യം എവിടെയും തുറന്നു പറയാൻ ഉള്ളതാണ്, അത് മൂടിവെക്കാനുള്ളതല്ല എന്ന നിലക്ക് വളരെ ധീരമായി മുന്നിൽ നിന്നപ്പോൾ നമ്മുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒക്കെ അതൊരു വലിയ ധൈര്യമായിരുന്നു. മഹാനായ തങ്ങളവറുകൾ അതിനൊക്കെയും എപ്പോഴും തെളിവെന്നോണം പറയാറുള്ളത് ബഹുമാനപ്പെട്ട CM അവരുടെയാണ്. ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് അവർകൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഹഖിലാണ്, ആ ഹഖിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം, ആ ഹഖിലേക്ക് മറ്റുള്ളവരെ നെറുവഴിയാക്കണം എന്ന് എപ്പോഴും തങ്ങൾ പറയാറുള്ളത് കൊണ്ട് ആ ഹക്കിന് വേണ്ടി നിലകൊള്ളുകയാണ് ഞാനെന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. പല സന്ദർഭങ്ങളിലും കള്ള ശൈഖുമാരും വ്യാജ തരീക്കത്തുകാരും രംഗത്ത് വരുമ്പോൾ അവർക്കെതിരിൽ പ്രസംഗിക്കുകയോ തൂലിക ചലിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട തങ്ങളെയാണ് ആദ്യം സമീപിക്കാറുള്ളത്. തങ്ങൾ പറയും, അത് വ്യാജമാണ് മോനെ, ഒട്ടും പേടിക്കണ്ട, ഞാൻ നിങ്ങളെ കൂടെയുണ്ട്, നിങ്ങൾ പറഞ്ഞുകൊള്ളൂ. തങ്ങൾ പറയുമ്പോൾ അതൊരു ധൈര്യമായിരുന്നു. ഞാൻ ഓർക്കുന്നു, തരീക്കത്തുകൾ പലതും വന്ന് എല്ലാം കൂടി നമ്മുടെ ആദർശത്തെ തന്നെ അട്ടിമറിക്കും വിധത്തിൽ ഇങ്ങോട്ട് വന്നപ്പോൾ 10-20 പരം തരീക്കത്തുകളെ പരാമർശിച്ചുകൊണ്ട് വിനീതനായ ഞാൻ ഒരു ഗ്രന്ഥമെഴുതി. ആ ഗ്രന്ഥമെഴുതുമ്പോൾ ഉൾഭയം എനിക്കുണ്ട്,
എന്തുകൊണ്ട് ഈ വ്യാജന്മാരിൽ അധികവും സിഹറന്മാരാണ്? സിഹർ ചെയ്യുമോ എന്ന ഭയം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സിഹർ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ സിഹർ എന്ന് പറയുന്നത് വലിയൊരു സംഗതിയാണ്. പക്ഷേ അത് പേടിച്ച് സത്യം പറയാതിരിക്കാൻ പറ്റുമോ? സത്യം ഒരിക്കലും സിഹറിന് മുമ്പിൽ നിഷ്പ്രഭമാവില്ല. എല്ലാ സിഹറുകളും സത്യത്തിന് മുന്നിൽ നിഷ്പ്രഭമാകും. ഇതാണ് തങ്ങൾ എന്നോട് പറഞ്ഞത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ പുസ്തകം എഴുതിയിട്ട് ഇന്ന ഇന്ന മക്കാമുകളിലെല്ലാം പോയി ആ പുസ്തകത്തിന്റെ ഒരു കോപ്പി അവിടെ വെച്ച് സിയാറത്ത് ചെയ്യണം. ആ പറഞ്ഞത് പ്രകാരം ബഹുമാനപ്പെട്ട ചില മക്കാപ്രമ്പ് തങ്ങളെയും കൂട്ടി നമ്മുടെ ഈ കേരളത്തിൽ ഇവിടെ പരിസരത്തുള്ള ഒരുപാട് മക്കാമുകൾ രണ്ട് ദിവസം ഉപയോഗിച്ച് ഞങ്ങൾ സിയാറത്ത് ചെയ്തു. ആ പുസ്തകം ആ മക്കാമിലൊക്കെ വെച്ച് ദുആ നടത്തി ഞാൻ ഓർക്കുന്നു. ശേഷം തങ്ങളെന്നോട് പറഞ്ഞു, ഏത് ശത്രുക്കളും അവരെന്ത് തന്നെ ചെയ്താലും അതൊന്നും ഫലിക്കില്ല. അതിന് അസ്മാഉൽ ഹുസ്നയുടെ ഒരു ഇജാസത്തും അസ്മാഉൽ ബദറിന്റെ ഒരു ഇജാസത്തും നിങ്ങൾ താജുൽ ഉലമയിൽ നിന്ന് വാങ്ങണമെന്ന് തങ്ങൾ എന്നോട് നിർദ്ദേശ പ്രകാരം മഹാനായ താജുൽ ഉലമയുടെ അരികിൽ പോയി രണ്ടിനെയും ഇജാസത്ത് വാങ്ങുകയും തങ്ങൾ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് അസ്മാഉൽ ഹുസ്നയും ഉച്ചക്ക് ശേഷം കിട്ടുന്ന സമയത്ത് അസ്മാഉൽ ബദറും 90 ദിവസം ചെല്ലാൻ എന്നോട് പറയുകയും അതനുസരിച്ച് ഞാനത് ചെല്ലുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് അതെല്ലാം നമുക്ക് ധൈര്യമായിരുന്നു, നമുക്ക് പിമ്പലമായിരുന്നു. അതിൻ്റെ പേരിൽ ആ ബുക്ക് എഴുതിയതിൻ്റെ പേരിൽ കേസും കൊണ്ടാൻ വേണ്ടിയൊക്കെ പലരും ഉണ്ടാക്കിയെങ്കിലും വേറെ ഒന്നും നമുക്ക് ഫലിച്ചിട്ടില്ല. സിഹർ കൊണ്ട് എല്ലാം ബാത്തിലാക്കി കളയുകയാണെങ്കിൽ പരിശുദ്ധ ഇസ്ലാം മതം ഇവിടുന്ന് സിഹർ ചെയ്ത് ഇല്ലാതാക്കാൻ കഴിയും. അപ്പൊ ആ വിഷയങ്ങളിലൊക്കെയും നമ്മുടെ ഭയം മാറ്റി നമുക്ക് നേതൃത്വം തന്നത്, ധൈര്യം തന്നത് ബഹുമാനപ്പെട്ട തങ്ങൾപ്പാപ്പയാണ്. ആദർശമാണ് അവിടത്തേക്ക് വലുത്. ഇത് നമ്മൾക്ക് മനസ്സിലാക്കി ആദർശത്തിന്റെ പിന്നാലെ ഉറച്ചു നിൽക്കണമെന്നാണ് ഈ സമയത്ത് തങ്ങളെ സ്മരിക്കുമ്പോൾ ആ സ്മരയുടെ ഒരു സന്ദേശമായി എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പ്രസ്ഥാനം ഇന്ന് പല തരത്തിലും നമ്മളെ എതിർക്കുന്ന പലരുമുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ സുന്നത്ത് ജമാഅത്തും ദീനും ആയിരിക്കും പറയുന്നത്. യഥാർത്ഥത്തിൽ ദീനിനെ പൊളിച്ചു കളയുന്ന സുന്നത്ത് ജമാഅത്തിന്റെ അടിവേരിന് കടാരി വെക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അവർ എങ്ങനെയാണ് സുന്നത്ത് ജമാഅത്ത് പറയുക, അവർക്കതിനെങ്ങനെയാണ് കഴിയുക, അവരുടെ ബന്ധങ്ങളും കെട്ടുബന്ധങ്ങളും ഒക്കെ പുത്തനാശയക്കാരുമായിട്ടാണ്. അവരുമായി വേദി പങ്കിടാനും അവരുടെ കൂടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുചേരാനും സമ്മേളനങ്ങളിലും മറ്റും കൂടിയിരിക്കാനും ഒക്കെ പറ്റുന്ന വിഭാഗം സുന്നത്ത് ജമാഅത്ത് പറഞ്ഞാൽ അത് യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് ആവുകയില്ല എന്ന് ഉറപ്പല്ലേ? യഥാർത്ഥ സമസ്ത കേരള ജമീയത്തുൽ ഉലമ ഇവിടെ രൂപീകൃതമായത് തന്നെ പുത്തൻ ആശയങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നപ്പോഴാണ്. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമികമായി ഇത്രയും പഴക്കമുള്ള പാരമ്പര്യമുള്ള മറ്റൊരു രാജ്യം ഇല്ല. കേരളത്തിന് വലിയ പവറുണ്ട് ആ വിഷയത്തിൽ, നീണ്ട പാരമ്പര്യമുണ്ട്. അതുകൊണ്ടല്ലേ അറബ് രാജ്യങ്ങളായി എന്നറിയപ്പെടുന്ന, ഇസ്ലാമിക രാജ്യങ്ങളായി അറിയപ്പെടുന്ന ഒരുപാട് നാടുകൾ
ഇസ്ലാമിൻ്റെ പൂർവകാല ചരിത്ര ഗ്രന്ഥങ്ങളിൽ ആ നാടുകളൊന്നും നോക്കിയാൽ കാണുകയില്ല. ദുബൈയും അബൂദാബിയും റാസൽഹൈമയും അൽ ഐനും തുടങ്ങിയ പ്രദേശങ്ങളും അതേപോലെ തന്നെ കുവൈത്ത്, ഖത്തർ പോലെയുള്ള പ്രദേശങ്ങളും ഒക്കെ അറബ് രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളുടെ ചരിത്രങ്ങൾ പൂർവകാല ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ കാണുക സാധ്യമല്ല. ദുബൈയെക്കുറിച്ച് പരാമർശമുള്ള നിരവധി ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒരിടത്തും ആ രാജ്യങ്ങൾ കാണുന്നില്ല. കേരളമോ? ആ ഗ്രന്ഥങ്ങളിലൊക്കെ കേരളത്തെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ കേരളം ഇന്ത്യ രാജ്യത്ത് നിന്നുള്ള ചെറിയ കൊച്ചു സ്റ്റേറ്റ്, ഇസ്ലാമിക രാജ്യമല്ല. എങ്കിലും ഇസ്ലാമിക ചരിത്രങ്ങളിൽ കൊച്ചു കേരളം സ്ഥലം പിടിച്ചു. അതിൻ്റെ കാരണം എന്താ? അത്രയും മുൻകാലം തൊട്ട് ദീനുമായി ബന്ധമുള്ള രാജ്യമാണ് കേരളം എന്നാണ് അത് കുറിക്കുന്നത്. യാഖൂത്തുൽ ഹമവിയുടെ മുഴുമുൽ ബുൽദാൻ എന്ന് പറയുന്ന ചരിത്ര ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ പല സ്ഥലങ്ങളിലായി കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എന്ന പോലെ തന്നെ ലോകം സഞ്ചരിച്ച് കണ്ട് അവിടുത്തെ വിശേഷണങ്ങളെല്ലാം ചേർത്ത് ഗ്രന്ഥമെഴുതിയ ബഹുമാനപ്പെട്ട ഇബ്നു ബത്തൂത്ത, ആ ഇബ്നു ബത്തൂത്ത 30 വർഷക്കാലമാണ് ലോകം കറങ്ങി കാണാൻ വേണ്ടി ഉപയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് പുറപ്പെട്ട് 30 വർഷം കൊണ്ട് അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തി. തിരിച്ചെത്തിയ ശേഷം അന്നവിടെ ഭരിച്ചിരുന്ന സുൽത്താൻ ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ 30 വർഷം സഞ്ചരിച്ചല്ലോ, നിങ്ങൾ പോയ രാജ്യങ്ങളും ആ രാജ്യങ്ങളുടെ ചരിത്രങ്ങളും അവിടെയുള്ള വിഭവങ്ങളും അവിടുത്തെ പ്രത്യേകതകളും ഒക്കെ ഉൾക്കൊള്ളിച്ച് നിങ്ങൾ ഒരു ഗ്രന്ഥം എഴുതണമെന്ന് പറഞ്ഞപ്പോൾ മാനവകൾ അവരുടെ ഡയറി കുറിപ്പുകളൊക്കെ സമാഹരിച്ച് ഒരു ഗ്രന്ഥമായി എഴുതിയതാണ് റിഹിലത്തു ഇബ്നു ബത്തൂത്ത. ഇന്ന് ആ പറഞ്ഞ ഗ്രന്ഥം വിവിധ ഭാഷകളിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിലുണ്ട്, ഉറുദുവിലുണ്ട്, അറബിയിലാണ് അദ്ദേഹം എഴുതിയതെങ്കിലും പല ഭാഷയിലും, ഫ്രഞ്ച് ഭാഷയിലടക്കം ആ ഗ്രന്ഥം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ആ ഗ്രന്ഥത്തിലും നമ്മുടെ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ പ്രധാന പട്ടണങ്ങളായ കലിക്കറ്റിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഹാലിക്കൂത്ത് എന്ന് പറയുന്നത് കലിക്കറ്റിനെ കുറിച്ചാണ്. എന്ന പോലെ തന്നെ കോശിൻ എന്ന പരാമർശം ആ രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതാണ് കോശിൻ? കൊച്ചിൻ എന്ന് പറയുന്ന രാജ്യമാണ്. ഇങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളും ഇബ്നു ബത്തൂത്തയുടെ രഹിലയിലും അതേപോലെ തന്നെ ചരിത്ര താളുകളിലും തരം പിടിക്കുന്നു ഉണ്ട് എന്ന് പറയുമ്പോൾ ഇസ്ലാമിൻ്റെ അത്രയും കാലത്തെ പഴക്കമാണ് അത് കുറിക്കുന്നത്. ഹബീബായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ ഇസ്ലാം മതം നമ്മുടെ കേരളത്തിലെത്തിയിരിക്കുന്നു എന്നാണ് ചരിത്രം കുറിക്കുന്നത്. ഞാൻ പറയുന്ന അത്രയും പാരമ്പര്യം, അതുകൊണ്ട് തന്നെ അതത് കാലങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന നിരവധി സാദാത്യങ്ങളുണ്ട്. പ്രധാനമായും യമനിലെ തെരീം എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന്, ഹദറമൗത്ത്, അവിടുന്ന് വന്ന സാദാത്യങ്ങൾ ധാരാളമാണ്. അതേപോലെ തന്നെ ഇന്ന് ഇറാനിൻ്റെ പരിധിയിൽപ്പെട്ട ഒരു പ്രദേശമാണ് ഷീറാസ്. ഷീറാസിൽ നിന്ന് വന്ന മഹത്തുക്കളായ സാദാത്യങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അങ്ങനെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിവിധ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിൻ്റെ പ്രചാരണവുമായി ഇവിടെ എത്തിയ സാദാത്യങ്ങൾ, സയ്യിദുമാർ, അവരെല്ലാം നമുക്ക് നേതൃത്വം തന്നവരാണ്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഖാസിം ഒലിയുള്ളാഹ്, ആ മഹാനവരുടെ
പരമ്പരയിൽ നിന്ന് വന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ജീലാനി തങ്ങൾ പറഞ്ഞു. അവർ ധീരമായി നമുക്ക് നേതൃത്വം തന്നത്, അവർക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവ് എവിടെന്നോ കിട്ടിയ കേട്ടതും മെനഞ്ഞെടുത്തതുമല്ല, അവരുടെ പിതാക്കന്മാരുടെ ആ പാരമ്പര്യത്തിൽ നിന്ന് തന്നെ യഥാർത്ഥ ഇസ്ലാം അവർക്ക് കിട്ടിയതും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യസമേതം ഇതാണ് ദീന്, ഇന്നതൊക്കെയാണ് ദീന്, ദീനിന്റെ പരിധിയിൽ പെട്ടത് ഇന്നതൊക്കെയാണ്, ഇന്നതൊന്നും ദീനല്ല എന്ന് പറയാൻ ഉള്ള കഴിവും ചങ്കൂറ്റവും അവർക്കുണ്ട്. അതാണ് അവർ ധൈര്യം കാണിക്കുന്നത്. ധൈര്യത്തോടെ അവർ സുന്നത്തുൽ ജമാഅത്തിന്റെ റൂട്ടിൽ നിലയുറപ്പിക്കാനുള്ള കാരണം അതാണ്. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ പറഞ്ഞു, ദീർഘകാലമായ കാലം മലേഷ്യയായിരുന്നു, മലേഷ്യയിൽ നിന്ന് വന്ന് നാട്ടിൽ തന്നെ നിൽക്കാൻ നിശ്ചയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെയും താജുൽ ഉലമയുടെയും കൂടെ നിന്ന് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് ധൈര്യസമേതം പറഞ്ഞ ഒരാളാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു. കാരണം അവർ സയ്യിദന്മാരാണ്, അവർക്ക് ഇസ്ലാമിനെ വേറൊരു കൂട്ടർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അവരുടെ ഉപ്പാപ്പ കൊണ്ടുവന്ന ദീനാണ് ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. അത് പറയുന്നതിൽ ആധികാരികമായി പറയാനുള്ള അധികാരം അവർക്കുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾ പറകൾ, ഞാൻ ഓർക്കുന്നു, വലിയ രാഷ്ട്രീയ നേതാക്കൾ തങ്ങളോട് ഒരിക്കൽ ഒരു വലിയ സദസ്സിൽ വെച്ച് ചോദിച്ചു, തങ്ങളവറുകൾ മലേഷ്യയിൽ നിന്ന് നിർത്തിപ്പോന്നല്ലോ, ഇനി എന്താ തങ്ങളെ പരിപാടി? തങ്ങൾ എടുത്ത പാട് അവരോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കൂടെ നിന്ന് സുന്നത്തു ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് എന്റെ തീരുമാനം. ഇത് പറഞ്ഞപ്പോൾ പിന്നെ അവർക്ക് യാതൊന്നും പറയാനുണ്ടായില്ല. അത് പറയുന്നതിൽ തങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഒരു വിഷമമില്ല, വിഷമിക്കേണ്ട ആവശ്യം എന്തുണ്ട്? മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖ് തങ്ങളുടെ നേരെ പുത്രൻ, അവിടെ തോമനപുത്രൻ, മഹാനായ തങ്ങളെ കണ്ടിരുന്ന ആളുകൾക്ക് ആ തങ്ങളുടെ സ്മരണ ഈ മകനെ കണ്ടാൽ ഉണ്ടാകുമെന്ന് പറയേണ്ടതില്ല. അങ്ങനെ കാന്തപുരം ഉസ്താദിന്റെ കൂടെ ആദർശത്തിന് വേണ്ടി ആരുടെയും മുഖം നോക്കാതെ മുന്നിൽ നിന്ന ഒരാളാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു. എങ്കിൽ അതേപോലെ നമുക്ക് നീണ്ട ഒരു കാലം ആരുടെയും ഭാഗത്തു നിന്നുള്ള എന്ത് പ്രശ്നങ്ങളും വില കൽപ്പിക്കാതെ അഹ്ലു സുന്നത്തി വൽ ജമാഅ, അത് മാത്രമാണ് ദീൻ, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിനെ പ്രവർത്തിക്കുന്ന ഉലമാഅിന്റെ കൂടെ നിൽക്കുക, അവർക്ക് ശക്തി പകരുക, ഇതായിരുന്നു തങ്ങളുടെ അജണ്ടയെങ്കിൽ നാം അത് ഉൾക്കൊണ്ട് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനത്തിൽ നമ്മളാൽ കഴിയുന്നതൊക്കെ ചെയ്യാൻ നാം മുന്നോട്ട് വരണമെന്ന് എന്റെ നഫ്സിനോടും നിങ്ങളോടും ഉണർത്തിക്കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കാനിരിക്കുന്നു. ഞാൻ നിർത്തുകയാണ്, എനിക്ക് മറ്റൊരു പരിപാടിയിലും എത്താനുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന വാക്കുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഖിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.